വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. റമദാൻ അവസാന പത്തിലേക്ക് പ്രവേശിച്ചു. ആരാധനാ കർമ്മങ്ങളും ദാനധർമ്മങ്ങളും വർദ്ധിക്കുന്ന ദിനങ്ങളാണ് ഇനിയുള്ളത്. തിന്മയിൽ നിന്ന് പിന്തിരിയുമെന്ന് വിശ്വാസികൾ ഈ ദിവസങ്ങളിൽ പ്രതിജ്ഞയെടുക്കണമെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആവശ്യപ്പെട്ടു. റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളാണ് ഇനിയുള്ള 10 ദിവസങ്ങൾ. നരകമോചനത്തിന്റെ ദിനങ്ങളായാണ് ഇത് അറിയപ്പെടുന്നത്. 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദ്ർ എന്ന രാവ് അവസാന 10 ഏതെങ്കിലും ഒരു രാത്രിയിലായിരിക്കുമെന്നാണ് വിശ്വാസം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ട ദിനങ്ങളാണ് ഇനിയുള്ള 10 ദിവസങ്ങളെന്ന് കാന്തപുരം AP അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത് 1000 മാസത്തെക്കാൾ പുണ്യമേറിയ പ്രതിഫലം കിട്ടുന്ന ഒരു രാത്രി ഉൾക്കൊള്ളുന്നത് അവസാനത്തെ 10-ലാണ്. പക്ഷേ അത് ഏത് രാത്രിയെന്ന് അറിയിച്ചു കൊടുക്കാതെ വെച്ചിട്ടുള്ളത് എല്ലാ രാത്രികളിലും നാം അമൽ ചെയ്യുന്നതിന് വേണ്ടിയാണ്. വിശ്വാസികൾ ഈ ദിവസങ്ങളിൽ തിന്മയിൽ നിന്ന് പിന്മാറുകയും നന്മ മാത്രം പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും വേണമെന്നും കാന്തപുരം ആവശ്യപ്പെട്ടു. ഭാവിയിൽ ജീവിക്കുമ്പോൾ എന്റെ ജീവിതം നല്ല ജീവിതമായിരിക്കുമെന്നും അക്രമത്തിലേക്കും അനാചാരത്തിലേക്കും ഞാൻ പോവുകയില്ല എന്നും അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് സത്യവിശ്വാസി ചെയ്യേണ്ടത്. ഹറം പള്ളികൾ ഉൾപ്പെടെ സൗദിയിലെ പള്ളികളിൽ ഈ 10 ദിവസങ്ങളിൽ അർദ്ധരാത്രി തഹജ്ജുദ് നിസ്കാരമുണ്ടാകും. ദാനധർമ്മങ്ങളും ആരാധനാ കർമ്മങ്ങളും വർദ്ധിക്കുന്ന ദിനങ്ങൾ കൂടിയാണ് റമദാൻ അവസാന 10 ദിവസങ്ങൾ. ജലീൽ കടമകലം, 24 ജിദ്ദ. സൗദിയിൽ സ്വകാര്യ മേഖലയിലെ ഈദുൽ ഫിത്തർ അവധി പ്രഖ്യാപിച്ചു. 30 ആയിരിക്കും അവസാന പ്രവൃത്തി ദിവസം. 1 മുതൽ 4 ദിവസമാണ് അവധി. സൗദിയിലെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് 4 ദിവസത്തെ ഈദുൽ ഫിത്തർ അവധി പ്രഖ്യാപിച്ചത്. 30 അഥവാ റമദാൻ 29 ആയിരിക്കും അവസാന പ്രവൃത്തി ദിവസം. 1 മുതൽ ആരംഭിക്കുന്ന അവധി ദിനങ്ങൾ 4 ദിവസം നീണ്ടു നിൽക്കും. 5 പ്രവൃത്തി ദിനമായിരിക്കും. എന്നാൽ ചില സ്വകാര്യ കമ്പനികൾ 5 കൂടി അവധി നൽകിയിട്ടുണ്ട്. ഇങ്ങനെ വന്നാൽ അവധിയായി ലഭിക്കുന്ന 5 ദിവസവും അവധി ദിനങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള വാരാന്ത്യ അവധി ദിനങ്ങളും കൂടി കൂട്ടിയാൽ പെരുന്നാൾ അവധി ദിവസങ്ങൾ 9 ഈ അവസരം ഉപയോഗപ്പെടുത്തി പ്രവാസികളായ പലരും കുടുംബത്തോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോകാനുമുള്ള ഒരുക്കത്തിലാണ്. രാജ്യത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിലുള്ള സർവകലാശാലകൾ, വിവിധ തലങ്ങളിലുള്ള സ്കൂളുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈദുൽ ഫിത്തർ അവധിക്കായി നേരത്തെ അടക്കാൻ സൗദി ഭരണാധികാരി സൽമാൻ രാജാവാണ് ഉത്തരവിട്ടത്. സുബൈറുദ്ദീനൂർ, 24 ദമാം. ഇന്ത്യ UAE സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ അടുത്ത മാസം 1 പ്രാബല്യത്തിൽ വരും. UAE വിദേശ വ്യാപാര സഹമന്ത്രി താനി അൽ സയൂദിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഫെബ്രുവരിയിലാണ് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പിട്ടത്. ഇന്ത്യ UAE വ്യാപാര ബന്ധം വലിയ തോതിൽ ശക്തിപ്പെടുത്തുന്ന കരാർ അടുത്ത മാസം 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് UAE വിദേശ വ്യാപാര സഹമന്ത്രി താനി അൽ സയൂദി വ്യക്തമാക്കി. ട്വിറ്ററിലൂടെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യ UAE വാണിജ്യ വ്യാപാര ബന്ധം ഏറ്റവും മികച്ച നിലയിലെത്തിയ പശ്ചാത്തലത്തിലാണ് സ്വതന്ത്ര വ്യാപാര കരാറിനോളം തുല്യമായ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ യാഥാർത്ഥ്യമാകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പിട്ടത്. വ്യാവസായിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിലടക്കം സഹകരണം ശക്തിപ്പെടുത്താൻ കരാറിലൂടെ സാധ്യമാകും. അടുത്ത 5 വർഷത്തിനുള്ളിൽ $100 ബില്യൻ വ്യാപാരമാണ് ലക്ഷ്യമിടുന്നത്. UAE കയറ്റി അയക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ വെട്ടിക്കുറയ്ക്കുവാനും കരാറിൽ വ്യവസ്ഥയുണ്ട്. അടുത്ത 5 വർഷത്തിനകം 10 ലക്ഷം തൊഴിലവസരങ്ങൾ തുറക്കപ്പെടാനും കരാർ വഴിയൊരുക്കും. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ശേഷം ആഗോളതലത്തിൽ ഇന്ത്യയുടെ 3-ാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് UAE. 24 ദുബായ്. സൗദി അറേബ്യയുടെ ക്രൂഡ് ഓയിൽ കയറ്റുമതി റെക്കോർഡ് നേട്ടം കൈവരിച്ചതായി സൗദി അരാംകോ. പ്രതിദിന കയറ്റുമതി 90.02 ലക്ഷം ബാരലായി ഉയർന്നു. ഫെബ്രുവരിയിലെ കയറ്റുമതി വിവരങ്ങളാണ് അധികൃതർ പുറത്തുവിട്ടത്. സൗദിയുടെ ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന 2-ാമത്തെ എണ്ണ കയറ്റുമതിയാണ് ഈ വർഷം ഫെബ്രുവരിയിൽ രേഖപ്പെടുത്തിയത്. ദിവസം ശരാശരി 90.02 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയെ അപേക്ഷിച്ച് ഇത് 31.3% കൂടുതലാണ്. കഴിഞ്ഞ വർഷം ശരാശരി ദിവസം 68.55 ലക്ഷം ബാരലാണ് കയറ്റി അയച്ചിരുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയാണ് ക്രൂഡ് ഓയിൽ കയറ്റുമതി റെക്കോർഡിലെത്തിച്ചത്. ജനുവരിയിൽ 84.12 ലക്ഷം ബാരലാണ് കയറ്റി അയച്ചത്. ഇതാണ് ഫെബ്രുവരിയോടെ റെക്കോർഡിലേക്ക് നീങ്ങിയത്. 2018 ഡിസംബറിനു ശേഷം ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്തതും ഫെബ്രുവരിയിലാണ്. പ്രതിദിന ഉൽപാദനത്തിലും ഫെബ്രുവരിയിൽ വർധനവ് രേഖപ്പെടുത്തി. അധികമായി 80,000 ബാരൽ ഉൽപ്പാദിപ്പിച്ചു. ഇതോടെ ദിവസം 10.2 ദശലക്ഷം ബാരലായി ഉൽപാദനം വർദ്ധിച്ചതായും സൗദി അരാംകോ വ്യക്തമാക്കി. നസ്രുദ്ദീൻ VJ, 24
റിയാദ്. വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിടുന്നതിനെ അനുകൂലിക്കുമെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയർ ആവർത്തിച്ചു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചതിന് പിന്നാലെയാണ് മക്കയിലുള്ള കാന്തപുരം 24നോട് നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ പി എസ് സി നിയമനം നിഷ്പക്ഷമാകണം, പാലക്കാട് നടന്ന കൊലപാതകങ്ങൾക്ക് പിന്നിൽ സമുദായ താൽപര്യങ്ങളല്ല രാഷ്ട്രീയ താൽപര്യങ്ങളാണെന്നും കാന്തപുരം പറഞ്ഞു. വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിടുന്നതിൽ തെറ്റില്ലെന്ന് സുന്നി നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. നേരത്തെ ഈ വകുപ്പ് കൈകാര്യം ചെയ്തവർ സ്വന്തം താൽപര്യക്കാരെ മാത്രം വഖഫ് ബോർഡിൽ നിയമിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. പി എസ് സി നിയമനം വരുന്നതോടെ ഇതിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷയെന്നും കാന്തപുരം പറഞ്ഞു. ഏതെങ്കിലും ഒരു കക്ഷി ഭരിക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിനൊത്ത് മാത്രം ആളുകളെ നിശ്ചയിച്ചതിന്റെ പേരിലുള്ള ധാരാളം നാശങ്ങളും ബുദ്ധിമുട്ടുകളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിലാണ് പി എസ് സിക്ക് വിടുന്നതിന് വിരോധമില്ല എന്ന് ഞങ്ങൾ പറയാൻ കാരണം. എന്നാൽ പി എസ് സിക്ക് വിടുമ്പോൾ നിയമനം നിഷ്പക്ഷമാകണമെന്നും എല്ലാ വിഭാഗത്തിനും പ്രാതിനിധ്യം നൽകണമെന്നും കാന്തപുരം ആവശ്യപ്പെട്ടു. പി എസ് സിയിലേക്ക് ആളുകളെ എടുക്കുന്നത് നിഷ്പക്ഷമായിരിക്കണം, എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളാകണം. അതും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമായാൽ പ്രശ്നമാകും. പാലക്കാട് നടന്ന കൊലപാതകങ്ങൾക്കു പിന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങളാണെന്നും രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി ഇതിനെ കാണുന്നത് അംഗീകരിക്കാനാകില്ലെന്നും കാന്തപുരം പറഞ്ഞു. കാരണം മുസ്ലിം സമുദായം അങ്ങനെ മറ്റു സമുദായക്കാരെ കൊല്ലണമെന്ന് പറയുന്നവരല്ല, മറ്റു സമുദായക്കാരും അങ്ങനെ മുസ്ലിമീങ്ങളെ കൊല്ലണമെന്ന് പറയുന്നവരല്ല. അതുകൊണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള കൊലപാതകമായി അതിനെ ഒരിക്കലും മാറ്റാൻ പാടില്ല. അത് ചില രാഷ്ട്രീയ താൽപര്യങ്ങൾ മാത്രം മുന്നിൽ വെച്ചുകൊണ്ടുള്ള കൊലപാതകമായി മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന് ഞാൻ പ്രത്യേകമായി ഊന്നി പറയുകയാണ്. ഉംറ നിർവഹിക്കാനായി സൗദിയിലെത്തിയ കാന്തപുരം ജിദ്ദയിൽ 24മായി സംസാരിക്കുകയായിരുന്നു. ജലീൽ കണമകലം, 24, ജിദ്ദ. മക്കയിൽ കെ എം സി സി സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. രുചി വൈവിധ്യങ്ങൾ കൊണ്ടും വിവിധ തുറകളിൽ നിന്നുള്ളവരുടെ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു പരിപാടി. പൊതുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു മക്കയിൽ കെ എം സി സി സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ. മക്കയിലെ കാക്കിയ ഖസറുദ്ദീറ ഓപ്പൺ മൈതാനത്ത് സംഘടിപ്പിച്ച മെഗാ ഇഫ്താർ സംഗമത്തിൽ ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിച്ചു. മേഖലയിൽ മലയാളികൾ നടത്തുന്ന ഏറ്റവും വലിയ ഇഫ്താർ സംഗമങ്ങളിൽ ഒന്നായി ഈ പരിപാടി മാറി. മലയാളികളുടെ ഇഷ്ടവിഭവങ്ങളോടൊപ്പം അറബ് വിഭവങ്ങളും ചേർന്ന രുചി വൈവിധ്യങ്ങളെക്കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ഇഫ്താർ വിരുന്ന്. വിവിധ മലയാളി സംഘടനാ പ്രതിനിധികളും വ്യവസായികളും സൗദി പൌരപ്രമുഖരും വിദേശികളും ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. മക്ക കെ എം സി സി പ്രസിഡന്റ് കുഞ്ഞുമോൻ കാക്കിയ, ജനറൽ സെക്രട്ടറി മുജീബ് പൂക്കോട്ടൂർ, സുലൈമാൻ മാളിയേക്കൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് സമൂഹ നോമ്പുതുറയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. ജലീൽ കണമകലം, 24, ജിദ്ദ. ഈദ് ഉൽ ഫിത്തറിനോടനുബന്ധിച്ച് കുവൈറ്റിലെ ബാങ്കുകൾ മെയ് 1 മുതൽ 4 വരെ അവധിയായിരിക്കും. ഫെഡറേഷൻ ഓഫ് കുവൈറ്റ് ബാങ്ക് പബ്ലിക് റിലേഷൻസ് ഡയറക്ടർ ഷെയ്ഖ് അൽ ഈസയാണ് ഇക്കാര്യം അറിയിച്ചത്. കുവൈറ്റ് സെൻട്രൽ ബാങ്ക് പുറപ്പെടുവിച്ച സർക്കുലറിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. പ്രാദേശിക ബാങ്കുകളിലെ പല ഗവർണറേറ്റുകളായുള്ള ചില പ്രധാന ശാഖകൾ മെയ് 5 വ്യാഴാഴ്ച പൊതുജനങ്ങൾക്കായി പരിമിതമായ തോതിൽ സേവനം നടത്തുന്നതായിരിക്കുമെന്നും അറിയിച്ചു. എന്നാൽ 2022 മെയ് 8 ഞായറാഴ്ച മുതൽ മാത്രമാണ് ബാങ്കുകൾ സാധാരണ നിലയിൽ പ്രവർത്തനം ആരംഭിക്കുക. ലുലു ഗ്രൂപ്പ് ദോഹ ഐൻ ഖാലിദിൽ ഖത്തറിലെ 18th ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെയും മറ്റ് പ്രമുഖരുടെയും സാന്നിധ്യത്തിൽ ഷെയ്ഖ് ഫലാഖ് ബിൻ അലി ബിൻ ഖലീഫ അൽ താനിയും ഷെയ്ഖ് അബ്ദുള്ള ബിൻ ഹസൻ അൽ താനിയും സംയുക്തമായാണ് പുതിയ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത്. 2022 ഫിഫ ലോകകപ്പ് സീസണിലേക്കുള്ള പദ്ധതികളുടെ ഭാഗമായാണ് ലുലുവിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിൻ അബ്ദുള്ള അൽത്താനി, ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ദീപക് മിത്തൽ, സി വി റപ്പായി, ഡോക്ടർ ആർ സീതാരാമൻ, വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. 150,000 ചതുരശ്രയടി വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഹൈപ്പർ മാർക്കറ്റിൽ ഉന്നത ഗുണനിലവാരമുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ആകർഷകമായ വിലയിൽ ലഭ്യമാകും. വിപുലമായ ഗ്രോസറി വിഭാഗം, ലുലു കണക്ട്, ഇലക്ട്രോണിക് സ്റ്റോർ, ബ്രാൻഡഡ് പെർഫ്യൂമുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മേക്കപ്പ്, ബ്യൂട്ടി ലൈൻ, കന്നഡ ബ്രാൻഡായ ഐ എക്സ്പ്രസ് തുടങ്ങി വലിയ ഷോപ്പിംഗ് വിസ്മയമാണ് ലുലു ജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. രാജ്യത്ത് കൂടുതൽ സ്റ്റോറുകൾ തുറക്കാൻ ഗ്രൂപ്പ് പദ്ധതിയിടുന്നതായും യൂസുഫ് അലി വ്യക്തമാക്കി. ഈ വർഷം ഖത്തറിൽ ബർവ അൽ കോർ, പേൾ ഖത്തറിലെ ഗിയാഡിനോ മാൾ, ബർവ മദീനത്ത് എന്നിവിടങ്ങളിൽ സ്റ്റോർ തുറക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ലുലു ഗ്രൂപ്പ്.
2022 ഫിഫ ലോകകപ്പിനും 2030 ഏഷ്യൻ ഗെയിംസിനും ഖത്തർ തയ്യാറെടുക്കുകയാണ്. അയൻകാലിതിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ആരംഭിച്ചതോടെ ഖത്തറിലെ ലുലു സ്റ്റോറുകളുടെ എണ്ണം 18 ഉയർന്നുവെന്നും ഭരണാധികാരികളുടെ സഹായവും പിന്തുണയും ഇല്ലായിരുന്നുവെങ്കിൽ ഇത് സാധ്യമാകില്ലെന്നും ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അൽത്താഫ് പറഞ്ഞു. ജക്കറിയ സലാഹുദ്ദീൻ, 24 ദോഹ. കുവൈറ്റിലെ മലയാളി മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ മലയാളി മീഡിയ ഫോറത്തിന്റെ സ്ഥാപക ജനറൽ കൺവീനറായിരുന്ന കൂടിയടത്ത് രാമചന്ദ്രൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കുകയായിരുന്നു അന്ത്യം. ഇദ്ദേഹത്തിന്റെ ആകസ്മിക മരണത്തിൽ മലയാളി മീഡിയ ഫോറം കുവൈറ്റ് അനുശോചനം രേഖപ്പെടുത്തി. തൃശൂർ വടക്കാഞ്ചേരി വെട്ടിയംകുന്നത്ത് രാവണി നായരുടെയും കൂടിയടത്ത് ദാക്ഷായണി ടീച്ചറുടെയും മകനാണ്. കുവൈറ്റ് എയർവേസിൽ എഞ്ചിനീയറായിരുന്നു. കുവൈറ്റിൽ റമദാൻ മാസം തുടങ്ങിയത് മുതൽ ഇന്നലെ വരെ വിവിധ നിയമലംഘനങ്ങൾക്ക് 2100 പ്രവാസികൾ അറസ്റ്റിലായതായി അധികൃതർ അറിയിച്ചു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റെസിഡൻസ് അഫയേഴ്സ്, സെക്യൂരിറ്റി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗങ്ങൾ ഭിക്ഷാടനം, ചൂതാട്ടം തുടങ്ങിയ വിവിധ നിയമലംഘനങ്ങൾക്കാണ് പ്രവാസികളെ അറസ്റ്റ് ചെയ്തത്. CIDകളിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരമാണ് ഇതിൽ കൂടുതൽ പേരെയും അറസ്റ്റ് ചെയ്തത്. ഭിക്ഷാടകരുടെയും അവരുടെ കൂടെയുണ്ടായിരുന്ന കുട്ടികളുടെയും അഡ്മിനിസ്ട്രേറ്റീവ് ഡീപ്പോർട്ടേഷൻ വകുപ്പിലേക്ക് റെഫർ ചെയ്തു. ഇനി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകാത്തവരുടെ ലിസ്റ്റിലേക്ക് ഇവരുടെ പേര് ചേർത്തിട്ടുണ്ട്. പൊതുധാർമ്മികത സംരക്ഷിക്കുന്നതിനായുള്ള വകുപ്പ് 7 സ്ത്രീകളും ഒരു പുരുഷനുമടക്കം 8 പ്രവാസികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് ചെറിയ ഇടവേളയ്ക്ക് ശേഷം സിൽവർ ലൈൻ കല്ലിടൽ ആരംഭിച്ചതോടെ പ്രതിഷേധം ശക്തമായി. തിരുവനന്തപുരം കണിയാപുരത്ത് കല്ലിടാനെത്തിയ ഉദ്യോഗസ്ഥർ പ്രതിഷേധത്തെ തുടർന്ന് കല്ലിടാതെ മടങ്ങി. പോലീസ് ബൂട്ടിട്ട് ചവിട്ടിയെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ മുന്നറിയിപ്പ് നൽകി. ജനങ്ങളെ ചവിട്ടി വീഴ്ത്തുന്നതാണ് പിണറായി പറഞ്ഞ വികസനത്തിന്റെ സ്വാദെന്ന് കേന്ദ്രമന്ത്രി V മുരളീധരൻ വിമർശിച്ചു. പ്രതിഷേധക്കാരെ മർദ്ദിച്ച പോലീസുകാരനെതിരെ അന്വേഷണം നടത്താൻ റൂറൽ SPക്ക് നിർദ്ദേശം നൽകി. തിരുവനന്തപുരം കരിച്ചുറയിൽ മുന്നറിയിപ്പില്ലാതെ കല്ലിടാനെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു നാട്ടുകാരുടെയും കോൺഗ്രസിന്റെയും പ്രതിഷേധം. മാർച്ച് അവസാനത്തോടെ ഇവിടത്തെ കല്ലിടൽ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇന്ന് കല്ലിടാൻ ഉദ്യോഗസ്ഥർ വീണ്ടും എത്തിയതോടെ നാട്ടുകാരും കോൺഗ്രസ് പ്രവർത്തകരും തടിച്ചുകൂടി. യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. പോലീസാണ് ഇങ്ങോട്ട് അടിച്ചത്. നമ്മളെ കൂടെ നിന്ന് നേതാക്കന്മാരും ഞങ്ങളെ പോലുള്ള പ്രവർത്തകർ ആരും പ്രകോപനം ഉണ്ടാക്കിയില്ല. ഞങ്ങൾ മുദ്രാവാക്യം പിടിച്ചോണ്ട് കൊടിയും പിടിച്ചും ഫ്രണ്ടിൽ നിന്നാണ്. എന്നെ അടിക്കാൻ കൂടുതൽ കാര്യം. എന്നാൽ മനഃപൂർവ്വം ആരെയും മർദ്ദിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. ഉന്തും തള്ളം മാത്രമാണ് ഉണ്ടായതെന്നാണ് പോലീസിന്റെ നിലപാട്. മനഃപൂർവ്വം ആയിരിക്കത്തില്ല, ഞാൻ ഉന്തും തള്ളം കടയിൽ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോയതായിരിക്കാം. അല്ലാതെ മനഃപൂർവ്വം ആരെയും ഉപദ്രവിക്കത്തില്ല. സമരക്കാരുമായിട്ട് ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരു മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തെ തുടർന്ന് ഉദ്യോഗസ്ഥർ കല്ലിടാതെ മടങ്ങി. അതേസമയം പ്രതിഷേധങ്ങളെ കാടൻ രീതിയിൽ സർക്കാർ നേരിടുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഇങ്ങനെയാണോ സമരത്തെ നേരിടുന്നത്? ഈ കാടൻ രീതിയിലാണ് സമരത്തെ നേരിടുന്നത്? ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്കും സാധാരണക്കാർക്കും എതിരായി കാലുയർത്തുന്ന പോലീസുകാർക്ക് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇനി ഉയർത്തുന്നതിന് മുമ്പ് 3 പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനിടെ പ്രതിഷേധക്കാരെ ബൂട്ടിട്ട് ചവിട്ടിയ സംഭവത്തിൽ റൂറൽ SP അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. സ്പെഷ്യൽ ബ്രാഞ്ച് DYSPക്കാണ് അന്വേഷണ ചുമതല. കേരയിൽ വിശദീകരണ യോഗം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ആരംഭിച്ചതോടെയാണ് കല്ലിടലുമായി സംസ്ഥാന സർക്കാർ വീണ്ടും മുന്നോട്ട് പോകുന്നത്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ സർവേ കല്ലിടൽ നടപടി താൽക്കാലികമായി നിർത്തിവച്ചതോടെയാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് അവസാനമായത്. അതേസമയം പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ക്യാമറമാൻ ഷിബിൻ ബഷീറിനൊപ്പം MG പ്രതീഷ്, 24. കണ്ണൂർ ചാലയിൽ സിൽവർ ലൈൻ കല്ലിടലിനെതിരെ കോൺഗ്രസ് പ്രതിഷേധം. KPCC അധ്യക്ഷൻ KSുധാകരന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. എവിടെ കല്ലുകൾ സ്ഥാപിച്ചാലും പിഴുതെറിയുമെന്ന് KSുധാകരൻ വ്യക്തമാക്കി. ഒരിടവേളയ്ക്ക് ശേഷമാണ് കണ്ണൂരിൽ സിൽവർ ലൈൻ കല്ലിടൽ പുനരാരംഭിച്ചത്. ചാലയിൽ അതിരടയാള കല്ലുകൾ സ്ഥാപിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ ആദ്യം നാട്ടുകാർ തടഞ്ഞു. 3 സ്റ്റേഷനുകളിൽ നിന്നായി വൻ പോലീസ് സന്നാഹം കാവൽ. പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തി. പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം. KPCC അധ്യക്ഷൻ KSുധാകരൻ സ്ഥലത്തെത്തി പ്രതിഷേധത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. സിൽവർ ലൈൻ പദ്ധതി കേരളത്തിൽ നടക്കില്ലെന്ന് KSുധാകരൻ. എവിടെ കല്ലിട്ടാലും പിഴുതെറിയും, ഇതിനായി ജയിലിൽ പോകാനും തയ്യാർ. ജനലക്ഷങ്ങളുടെ നാടാണ്,
ജനലക്ഷങ്ങൾക്ക് അവകാശപ്പെട്ട മണ്ണ്. ആ മണ്ണിന്റെ കുത്തക അവകാശം പിണറായി വിജയൻ ആരും തീരെഴുതി കൊടുത്തിട്ടില്ല. എന്ത് പോലീസല്ല, പട്ടാളമല്ല, ആര് വന്നാലും ഈ കേരളത്തിന്റെ കുറ്റി ഈ സംസ്ഥാനത്തെ മണ്ണിൽ ഒരിക്കലും ഞങ്ങൾ നിലനിർത്താൻ അനുവദിക്കില്ല എന്നതാണ് ഞങ്ങളുടെ പ്രഖ്യാപനം. പ്രദേശത്ത് സ്ഥാപിച്ച അതിരടയാളക്കല്ലുകൾ കോൺഗ്രസ് പ്രവർത്തകർ പിഴുതെടുത്തു. പിന്നീട് എറിഞ്ഞ തകർത്ത പ്രതീകാത്മക റീത്തും സ്ഥാപിച്ചു. 24 കണ്ണൂർ. ജഹാംഗീർപുരിയിൽ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെ ഒഴിപ്പിക്കൽ നടപടികൾ തടഞ്ഞ് സുപ്രീംകോടതി. തൽസ്ഥിതി ഉത്തരവിന് ശേഷവും ഇന്നലെ ഒഴിപ്പിക്കൽ നടപടികൾ തുടർന്നത് ഗൌരവമുള്ള വിഷയമെന്ന് ജസ്റ്റിസ് എൽ നാഗേശ്വർ റാവു അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. സ്റ്റാളുകളും കസേരകളും നീക്കാൻ ബുൾഡോസറിന്റെ ആവശ്യമുണ്ടോയെന്നും കോടതി ആരാഞ്ഞു. ജഹാംഗീർപുരിയിൽ മാത്രമുള്ള ഒഴിപ്പിക്കൽ ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടാണെന്ന് ജമാഅത്ത് ഉലമ ഐ ഹിന്ദ് സംഘടനയ്ക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ദുഷ്യന്ത് ദവേ പറഞ്ഞു. ഇന്നലെ ചീഫ് ജസ്റ്റിസ് എൻ വി രമണയുടെ ബെഞ്ചിൽ നിന്നുണ്ടായ തൽസ്ഥിതി ഉത്തരവ് തുടരട്ടെ എന്ന നിലപാടാണ് ഇന്ന് വിഷയം പരിഗണിച്ച ജസ്റ്റിസ് എൽ നാഗേശ്വർ റാവു അധ്യക്ഷനായ ബെഞ്ച് സ്വീകരിച്ചത്. മുൻകൂർ നോട്ടീസ് നൽകിയില്ല തുടങ്ങിയ ആരോപണങ്ങളിൽ രണ്ടാഴ്ചയ്ക്കകം നോർത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ മറുപടി നൽകണം. നിരത്തുകളിൽ സ്ഥാപിച്ച സ്റ്റാളുകളും കസേരകളും ബെഞ്ചുകളും നീക്കാൻ മുൻകൂർ നോട്ടീസ് നൽകേണ്ട ആവശ്യമില്ലെന്ന് മുനിസിപ്പൽ കോർപ്പറേഷന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അറിയിച്ചു. കെട്ടിടങ്ങൾക്ക് നോട്ടീസ് നൽകിയെന്നും വ്യക്തമാക്കി. സ്റ്റാളുകളും കസേരകളും നീക്കാൻ ബുൾഡോസറിന്റെ ആവശ്യമുണ്ടോ എന്നായിരുന്നു ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ മറുചോദ്യം. 731 അനധികൃത കോളനികൾ ഡൽഹിയിലുള്ളപ്പോൾ ജഹാംഗീർപുരിയിൽ മാത്രമുള്ള ഒഴിപ്പിക്കൽ നടപടികൾ ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടാണെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ദുഷ്യന്ത് ദവേ വാദിച്ചു. ഇതിനിടെ കോൺഗ്രസ് നേതാവ് അജയ് മാക്കന്റെ നേതൃത്വത്തിൽ ജഹാംഗീർപുരിയിലെത്തിയ കോൺഗ്രസ് പ്രതിനിധി സംഘത്തെ പോലീസ് തടഞ്ഞു. ബുൾഡോസർ രാഷ്ട്രീയത്തെ വളരാൻ അനുവദിക്കില്ലെന്ന് ജബി മേത്തർ എം പി പറഞ്ഞു. ശക്തമായ ഒരു ഹെയ്റ്റ് പൊളിറ്റിക്സിന് സംഘപരിവാറും അതേപോലെ ബി ജെ പിയും നേതൃത്വം കൊടുക്കുന്ന സങ്കടപരമായ അവസ്ഥയാണ്. ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കേണ്ടതുണ്ട്. മേഖലയിൽ വൻ സുരക്ഷാ സന്നാഹം തുടരുകയാണ്. തൽക്കാലം തൽസ്ഥിതി, ശാശ്വതമായി വേണ്ടത് സമാധാനം. ഇതിനിടെ രാഷ്ട്രീയ പോരും മുറുകുന്നു. ജഹാംഗീർപുരിയിലെ സംഘർഷബാധിത മേഖലയിൽ നിന്ന് ക്യാമറാമാൻ രാജ്സിംഗ് ഭാട്ടിക്കൊപ്പം എം ബി പ്രദീപ് കുമാർ. 24 മുസ്ലിം ലീഗിനെ എൽ ഡി എഫിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ. മുന്നണി വിപുലീകരണം ഇ പി ജയരാജന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ തുറന്നടിച്ചു. ജയരാജൻ ആദ്യം എൽ ഡി എഫിലെ പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. പി ജെ ജോസഫ് മുന്നണി മാറ്റ സാധ്യതകൾ തള്ളിയപ്പോൾ ലീഗ് അടക്കം ആർക്കും വരാമെന്ന് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. മുസ്ലിം ലീഗിനെ എൽ ഡി എഫിലേക്ക് സ്വാഗതം ചെയ്ത നിലപാട് ഇ പി ജയരാജൻ തിരുത്തിയെങ്കിലും പി കെ കുഞ്ഞാലിക്കുട്ടിയെ രാഷ്ട്രീയ നയതന്ത്രജ്ഞതയുടെ കിങ് മേക്കർ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. കൂടുതൽ വ്യക്തികളും പാർട്ടികളും മുന്നണിയിലേക്ക് വരുമെന്നും ഇ പി. ഇടതുപക്ഷ മുന്നണിയുടെ നയമാണ് ശരി, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന രാഷ്ട്രീയമായൊരു നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരെല്ലാം ഇടതുപക്ഷ മുന്നണിയുമായിട്ട് സഹകരിക്കുകയും മുന്നോട്ട് വരികയൊക്കെ ചെയ്യുന്നത്. ഇനിയും ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായേക്കാം. മുന്നണി വിപുലീകരണം എൽ ഡി എഫിൽ ചർച്ച ചെയ്തിട്ടില്ലെന്നായിരുന്നു കാനം രാജേന്ദ്രന്റെ പ്രതികരണം. ഞങ്ങളിപ്പോൾ മുന്നണി വിപുലീകരണത്തെ സംബന്ധിച്ചിടത്തോളം മുന്നണിക്കുള്ളിൽ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്യാത്തൊരു വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ഞാനിങ്ങനെ അഭിപ്രായം പറയുന്നു. അഭിപ്രായങ്ങൾ വ്യക്തിപരം മാത്രമാണെന്ന് കാനവും ഇ പിയും പരസ്പരം ആരോപിച്ചു. ലീഗുമായി ബന്ധപ്പെട്ട സി പി ഐ എം നിലപാട് മാറിയിട്ടില്ലെന്ന് പി ബി അംഗം എ വിജയരാഘവൻ വ്യക്തമാക്കി. ലീഗിനെയും ആർ എസ് പിയെയും സ്വാഗതം ചെയ്ത പ്രസ്താവനയിലൂടെ ഇ പി തന്റെ വരവ് അറിയിച്ചതാണെന്നായിരുന്നു വി ഡി സതീശന്റെ പരിഹാസം. അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ ഇ പി ജയരാജനോട് അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു ആവശ്യമില്ല. ഇ പി ജയരാജൻ ഇങ്ങനെ കൊമ്പുകുലിക്കുള്ള ഒരു വരവുണ്ടല്ലോ, ആ വരവെന്ന് അറിയിച്ചെന്ന് മാത്രമല്ല, അത്രേ ഞങ്ങൾ ഇതിന് പ്രാധാന്യം കാണുന്നില്ല. ഘടകകക്ഷികൾ ആരും യു ഡി എഫ് വിടില്ലെന്ന് പി ജെ ജോസഫ് വ്യക്തമാക്കി. മുന്നണി ശക്തിപ്പെടുത്തുന്നതിൽ എൽ ഡി എഫിന് എന്ത് തീരുമാനവും എടുക്കാമെന്ന് കെ ബി ഗണേഷ് കുമാറും പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം. യുക്രൈനിലെ തന്ത്രപ്രധാന തുറമുഖ നഗരമായ മരിയൂപോളിന്റെ വിമോചനം വിജയകരമായി പൂർത്തിയാക്കിയതായി റഷ്യ. അതേസമയം യുക്രൈൻ സൈനികർ തമ്പടിച്ചിരിക്കുന്ന സ്റ്റീൽ പ്ലാന്റ് തൽക്കാലം ആക്രമിക്കേണ്ടതില്ലെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിർദ്ദേശം നൽകി. മരിയൂപോളിന്റെ കീഴടക്കൽ റഷ്യയുടെ തുടർനീക്കങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരും.
യുക്രൈനുമേലുള്ള അധിനിവേശം ആരംഭിച്ച് 56 ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ നിർണായക പ്രഖ്യാപനം. യുക്രൈനിലെ തന്ത്രപ്രധാന തുറമുഖ നഗരമായ മരിയൂപ്പോൾ നഗരത്തിന്റെ വിമോചനം വിജയകരമായി പൂർത്തിയായെന്ന് പ്രസിഡന്റ് പുടിൻ പ്രഖ്യാപിച്ചു. മരിയൂപ്പോൾ റഷ്യൻ സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണെന്ന റഷ്യൻ പ്രതിരോധമന്ത്രി സെർജി ഷോയ്ഗുവിന്റെ അവകാശവാദത്തിന് പിന്നാലെയാണ് പുടിന്റെ പ്രസ്താവന. യുക്രൈൻ സൈനികർ തമ്പടിച്ചിരിക്കുന്ന സ്റ്റീൽ പ്ലാന്റ് തൽക്കാലം ആക്രമിക്കേണ്ടതില്ലെന്നും പുടിൻ നിർദ്ദേശം നൽകി. എന്നാൽ ഒരു ഈച്ച പോലും കടക്കാത്ത വിധത്തിൽ ഇവിടെ ഉപരോധിക്കണമെന്നാണ് പുടിന്റെ നിർദ്ദേശം. നിലവിൽ അസോവ് സ്റ്റീൽ പ്ലാന്റ് ഒഴികെയുള്ള മരിയൂപ്പോളിന്റെ പൂർണ്ണ നിയന്ത്രണം റഷ്യ ഏറ്റെടുത്തുവെന്ന് AFP റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ കുടുങ്ങിക്കിടന്നവരെ മാനുഷിക ഇടനാഴിയിലൂടെ പുറത്തെത്തിച്ചു. തന്ത്രപ്രധാന നഗരമായ മരിയൂപ്പോളിന്റെ കീഴടക്കൽ റഷ്യയെ സംബന്ധിച്ച് മികച്ച മുന്നേറ്റമായാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യൻ നിയന്ത്രണത്തിലുള്ള ക്രിമിയയിലേക്കും യുക്രൈനിലെ റഷ്യൻ അനുകൂലികളിലേക്കുമുള്ള ബന്ധം ദൃഢമാക്കാൻ റഷ്യയ്ക്ക് സാധിക്കും. അതേസമയം മരിയൂപ്പോൾ കീഴടക്കിയെന്ന റഷ്യൻ പ്രഖ്യാപനം യുക്രൈൻ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. റിസർച്ച് ഡെസ്ക്, 24. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യത്തിൽ പ്രോസിക്യൂഷൻ കൂടുതൽ തെളിവുകൾ മുദ്രവെച്ച കവറിൽ വിചാരണ കോടതിക്ക് കൈമാറി. ജീവനക്കാരെ ചോദ്യം ചെയ്യണമെന്ന ആവശ്യത്തിൽ വിചാരണ കോടതി ഇന്നും അന്വേഷണ സംഘത്തെ വിമർശിച്ചു. കേസിലെ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ക്രൈംബ്രാഞ്ച് മേധാവി എസ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. നേരത്തെ തീരുമാനിച്ച് എല്ലാവരെയും ചോദ്യം ചെയ്യുമെന്ന് ക്രൈംബ്രാഞ്ച് മേധാവി പറഞ്ഞു. നടിയാക്രമിച്ച കേസിൽ ദിലീപിന് ജാമ്യം അനുവദിച്ചപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ച വ്യവസ്ഥകൾ ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രോസിക്യൂഷൻ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വിചാരണ കോടതിയെ സമീപിച്ചത്. ഇതിൽ നിന്ന് ദിലീപിനോട് മറുപടി നൽകാൻ കോടതി നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും കൂടുതൽ സമയം ഇന്ന് ആവശ്യപ്പെട്ടു. അതേസമയം ദിലീപിനെതിരെയുള്ള കൂടുതൽ തെളിവുകൾ പ്രോസിക്യൂഷൻ മുദ്രവെച്ച കവറിൽ കോടതിക്ക് കൈമാറി. തുടർന്ന് ഹർജി ഈ മാസം 26 പരിഗണിക്കാൻ മാറ്റി. കോടതി ജീവനക്കാരെ ചോദ്യം ചെയ്യണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യത്തിൽ വിചാരണ കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചു. കോടതിയുടെ ഫോർവേഡ് നോട്ടുകൾ വരെ മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത് എങ്ങനെയാണെന്ന പ്രോസിക്യൂഷനാണ് വ്യക്തമാക്കേണ്ടതെന്ന് കോടതി ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ മെയ് 31 വീണ്ടും പരിഗണിക്കും. അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരായ കോടതിയലക്ഷ്യ ഹർജികളും മെയ് 31 തന്നെ വിചാരണ കോടതി പരിഗണിക്കുന്നുണ്ട്. കോടതി നടപടികൾക്കിടയിൽ ക്രൈംബ്രാഞ്ച് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം കൊച്ചിയിൽ ചേർന്നു. അന്വേഷണത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് യോഗശേഷം ക്രൈംബ്രാഞ്ച് മേധാവി എസ് ശ്രീജിത്ത് പ്രതികരിച്ചു. നേരത്തെ തീരുമാനിച്ച എല്ലാവരെയും ചോദ്യം ചെയ്യും. നിയമാനുസൃതം കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട. അത് കോടതി ഒരുപാട് കോടതികൾ മോണിറ്റർ ചെയ്യുന്ന കേസുകളാണ്. ആ കോടതികളുടെ നിർദ്ദേശം കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കും അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല. അതിനാവശ്യമുള്ള ആൾക്കാരെല്ലാം നമ്മൾ ചോദ്യം ചെയ്യും. അന്വേഷണത്തിന്റെ വിവരങ്ങൾ മാധ്യമങ്ങളോട് പറയാനാകില്ല. കേസ് കോടതിയുടെ പരിഗണനയിലാണെന്നും ക്രൈംബ്രാഞ്ച് മേധാവി കൂട്ടിച്ചേർത്തു. വധഗൂഢാലോചന കേസിൽ 7 പ്രതി സൈബർ വിദഗ്ധൻ സായി ശങ്കറിന്റെ മൊഴിയും ക്രൈംബ്രാഞ്ച് ഇന്ന് വീണ്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടിയാക്രമിച്ച കേസിൽ കാവ്യ മാധവനെ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിലും തീരുമാനമെടുത്തുവെന്നാണ് വിവരം. അരുൺരാജ്, 24, കൊച്ചി. KSCB തർക്കപരിഹാര ശ്രമങ്ങൾക്കിടെ ഓഫീസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റിന് പിഴ ചുമത്തി ചെയർമാന്റെ നോട്ടീസ്. ഔദ്യോഗിക വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതിന് 672,560 രൂപ പിഴ നൽകണമെന്നാണ് ആവശ്യം. പ്രശ്നപരിഹാര നീക്കങ്ങളെ അട്ടിമറിക്കാനാണ് ചെയർമാന്റെ ശ്രമമെന്ന് MG സുരേഷ് കുമാർ 24 പറഞ്ഞു. വിജിലൻസ് റിപ്പോർട്ട് പ്രകാരമാണ് നടപടിയെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും പ്രതികരിച്ചു. ചെയർമാന്റെ നടപടിയെ മുൻമന്ത്രി MM മണി രൂക്ഷമായി വിമർശിച്ചു. MM മണിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കെ ഔദ്യോഗിക വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്ക് സുരേഷ് കുമാർ ഉപയോഗിച്ചുവെന്നാണ് കണ്ടെത്തൽ. കോഴിക്കോട് കുറ്റ്യാടിയിലെ വീട്ടിലേക്ക് നിരവധി തവണ പോയതുൾപ്പെടെ ഔദ്യോഗിക ആവശ്യത്തിനല്ലാതെ വാഹനം ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഇന്ധന ചെലവും പിഴയും അടക്കമാണ് 672,560 രൂപ അടയ്ക്കാൻ നിർദ്ദേശമുള്ളത്. പിഴ അടച്ചില്ലെങ്കിൽ 12 ഗഡുക്കളായി ശമ്പളത്തിൽ നിന്ന് ഈടാക്കും. എന്നാൽ ഇതുവരെ നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നും വ്യക്തിഹത്യയാണ് ചെയർമാന്റെ ലക്ഷ്യമെന്നും സുരേഷ് കുമാർ പ്രതികരിച്ചു. എന്നോട് വിശദീകരണം ചോദിക്കാതെ, എന്റെ ശ്രദ്ധയിൽപ്പെടുത്താതെ, എനിക്ക് നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്യാതെ, എനിക്കെന്താണ് പറയാനുള്ളത് എന്ന് പോലും കേൾക്കാതെ ഒരു സാധനം തയ്യാറാക്കി മീഡിയയിൽ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താ? മീഡിയയിൽ അങ്ങനെ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം ഇതൊരു വാർത്ത ഉണ്ടാക്കലാണല്ലോ. ഇത് തികഞ്ഞ വ്യക്തിഹത്യയാണ്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയിലേക്കുള്ള യാത്രകൾക്കിടെ മന്ത്രിയുടെ അനുമതിയോടെ മാത്രമേ വീട്ടിൽ പോയിട്ടുള്ളൂവെന്നും സുരേഷ് കുമാർ വിശദീകരിച്ചു. അതേസമയം ചെയർമാന്റേത് മര്യാദയില്ലാത്ത നടപടിയാണെന്ന് MM മണി വിമർശിച്ചു. അയാൾ സംഘടനയുടെ നേതാവെന്ന നിലയിൽ അയാളെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ കരുതി കൂട്ടി കൊണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പം നടക്കുന്ന സമരത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന അയാളാണ് എന്നതുകൊണ്ടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ ഈ പറയുന്നതിലൊരു കാര്യവുമില്ല. എന്നാൽ പിഴ ചുമത്തിയ സംഭവത്തിന് നിലവിലെ പ്രശ്നങ്ങളുമായി ബന്ധമില്ലെന്നും വിജിലൻസ് റിപ്പോർട്ട് പ്രകാരമാണ് നടപടിയെടുത്തതെന്നും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പ്രതികരിച്ചു. ഇത് ഇവിടുത്തെ സംഘർഷമായിട്ട് യാതൊരു ബന്ധമില്ല. ഇവിടുത്തെ ചെയർമാന്റെയോ അല്ലെങ്കിൽ ബോർഡിന്റെയോ അല്ല തീരുമാനം. ന്യൂസ് ഡെസ്ക്, 24.
സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വലിയ വർധന നിരക്കിലുണ്ടാവില്ല, പീക്ക് അവേഴ്സിൽ മതി നിരക്ക് വർധനയെന്നാണ് സർക്കാർ താല്പര്യമെന്നും വൈദ്യുതി മന്ത്രി 24നോട് പറഞ്ഞു. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് ബോർഡ് റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. വലിയ നിരക്ക് വർധനയുണ്ടാകില്ല, പീക്ക് അവേഴ്സിൽ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് സർക്കാർ താല്പര്യം. ഇതിനായി സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ബോർഡ് പറഞ്ഞിട്ടുണ്ട് സർക്കാർ വർദ്ധിപ്പിക്കണം, പബ്ലിക്കിൻ്റെയൊക്കെ കേട്ട് വലിയൊരു നിരക്ക് വർധനയുള്ള സാധ്യതയില്ല. പക്ഷെ പീക്ക് അവറിൽ എന്തെങ്കിലും വർദ്ധിപ്പിക്കണമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹം. സ്മാർട്ട് മീറ്ററിൽ പീക്ക് അവറിൽ കണക്കാക്കാൻ വരും. ഇപ്പം തന്നെ മറ്റേ വലിയ ഉപഭോക്താക്കൾക്ക് കണക്കാക്കാൻ പറ്റും, വളരെ ചെറിയ 500 യൂണിറ്റ് താഴെയുള്ളവർക്ക് മാത്രമേ അത് വെക്കാത്തുള്ളൂ. ജലവൈദ്യുത പദ്ധതികളാണ് കേരളത്തിന് രക്ഷ. എന്നാൽ ആരെങ്കിലും പരിസ്ഥിതി പ്രശ്നം പറയുമ്പോഴേക്കും പദ്ധതികൾ ഉപേക്ഷിക്കേണ്ടി വരികയാണ്. 10,000 മെഗാ TMC വെള്ളമുണ്ട്, നമുക്ക് 300 TMC മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ കളഞ്ഞു പോവുകയാണ്. അത് ഉപയോഗിച്ചാൽ നമുക്ക് ഇലക്ട്രിസിറ്റി മിച്ച സ്റ്റേറ്റ് ആയിട്ട് മാറാൻ സാധിക്കും. നമ്മൾ പല കാരണങ്ങൾ കൊണ്ടും അത് ഉപയോഗിക്കുന്നില്ല. ചില ആരെങ്കിലും എൻവയറൺമെൻറ്റൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ പ്രോജക്റ്റ് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. 141 MW 4 ജലവൈദ്യുത പദ്ധതികൾ ഈ വർഷം പൂർത്തിയാക്കുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. VA ഗിരീഷ്, 24, തിരുവനന്തപുരം. ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർത്തിയാകുന്നു. ഗുഡ് നൈറ്റ്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.